ഹലോ ഗൈസ് വെൽക്കം ബാക്ക് ടു മാത്യൂസ് കിച്ചൻ അപ്പൊ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റെസിപ്പി മോസ്റ്റ് റിക്വസ്റ്റഡ് വീഡിയോ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ പിസയാണ് ഉണ്ടാക്കാൻ പോകുന്നത് രണ്ട് വെറൈറ്റി ഓഫ് പിസയാണ് ഒന്ന് വെജും നോൺ വെജാണ് ഉണ്ടാക്കുന്നത് രണ്ട് രീതിക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത് ഒന്ന് നമ്മൾ സാധാ അവൻ സെറ്റപ്പിലും മറ്റൊന്ന് നമ്മൾ തവ സെറ്റപ്പിലാണ് ഉണ്ടാക്കാൻ പോകുന്നത് അപ്പൊ നമുക്ക് നേരെ വീട്ടിലോട്ട് പോവാം അപ്പോൾ നമ്മൾ ആദ്യമേ തന്നെ ഒരു ടീസ്പൂൺ ഈസ്റ്റിലോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഇട്ടിട്ടുള്ളത് അപ്പോൾ നമ്മൾ ഇതിനകത്ത് വോം വാട്ടറാണ് യൂസ് ചെയ്തിട്ടുള്ളത് അപ്പോൾ ഇതൊരു 5 to 10 minutes ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാൻ വെക്കാം ഇപ്പോൾ നമ്മുടെ ആക്റ്റീവ് ആക്കാൻ വെച്ച് ഈസ്റ്റ് ഇവിടെ ആക്റ്റീവ് ആയി കഴിഞ്ഞു ഇനി നമ്മൾ മൈദയിട്ട് കുഴയ്ക്കാൻ പോകണം ഇന്ന് ഞാൻ നിങ്ങൾക്ക് രണ്ട് തരം പിസയാണ് കാണിച്ചു തരാൻ പോകുന്നത് ഒന്ന് വെജും നോൺ വെജും അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് 250 grams ഓഫ് മൈദയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് അപ്പൊ നമുക്കിനി പിസയുടെ ഡോ ഉണ്ടാക്കാം ഇപ്പൊ നമ്മളിവിടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് ഇനി ഇതിനകത്ത് നമ്മൾ ചേർക്കാൻ പോകുന്നത് ഓയിലാണ് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്നത് ഒലിവ് ഓയിലാണ് പക്ഷെ ഇന്ന് നമ്മൾ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ് ഒലിവ് ഓയിലൊക്കെ നല്ല എക്സ്പെൻസീവ് ആണല്ലോ അപ്പൊ അത് കാരണമാണ് നമ്മളിവിടെ സൺഫ്ലവർ യൂസ് ചെയ്തത് ഇനി നമ്മൾ ഇതിനകത്ത് ഈസ്റ്റ് ചേർക്കാൻ പോവാണ് നമ്മുടെ ഈസ്റ്റ് നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട് ഇനി നമുക്കിതൊന്ന് കുഴയ്ക്കാം ഇനി ഈ ഡവ് നമ്മൾ ചപ്പാത്തിനും കാട്ടിലും ലൂസായിട്ട് വേണം നമുക്ക് കുഴയ്ക്കാനായിട്ട് അപ്പൊ ഇത് നമ്മുടെ കയ്യിൽ ഇങ്ങനെ ഒട്ടിപ്പിടിക്കുന്ന ഒരു പരുവത്തിലായിരിക്കണം ഇനി നമ്മൾ ഇതിനകത്ത് ഓറിഗാനോ ആണ് ചേർക്കാൻ പോകുന്നത് ഓറിഗാനോ ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഇത് ജസ്റ്റ് 100 rupees എന്തോ ഉള്ളൂ ഇതില്ലെങ്കിൽ സാരില്ല നമുക്ക് ഇത് സ്കിപ്പ് ചെയ്യാം ഇതിനകത്ത് ഓറിഗാനോ ആഡ് ചെയ്ത് കൊടുക്കാം ഒരല്പം മതി ഇനി നമുക്കിതിനകത്ത് സൺഫ്ലവർ ഓയിലാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത് അപ്പൊ ഇതൊന്ന് പൊങ്ങി വരാൻ ക്ലൈമറ്റ് അനുസരിച്ചിട്ടാണ് ചൂടാണെങ്കിൽ പെട്ടെന്ന് പൊങ്ങി വരും അതേസമയത്ത് തണുപ്പാണെങ്കിൽ ഒരു 1 to 2 hours സമയമെടുക്കും ഇതൊന്ന് പൊങ്ങി വരാൻ അപ്പൊ നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റ് ചൂടാണല്ലോ അത് കാരണം പെട്ടെന്ന് പൊങ്ങി വരും ഇപ്പൊ നമ്മളിവിടെ ചിക്കനാണ് മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് ഇവിടെ നമ്മൾ എടുത്തിട്ടുള്ളത് ബോൺലെസ് ചിക്കനാണ് ഇതിനകത്ത് നമുക്ക് എരിവുള്ള മുളകുപൊടിയും ഉപ്പും മാത്രമാണ് നമ്മൾ ചേർത്തിട്ടുള്ളത് അപ്പൊ നമ്മൾ ചിക്കൻ മേടിക്കുമ്പോൾ ഒന്നോ രണ്ടോ പീസസ് അതായത് ബോൺലെസ് ആയിട്ടുള്ള പീസ് നമുക്ക് മാറ്റി വയ്ക്കാം അപ്പൊ നമുക്ക് പിസ ഉണ്ടാക്കുമ്പോൾ ഈ ചിക്കൻ എടുത്ത് നമുക്ക് ഉണ്ടാക്കിയാൽ മതി ഇതൊരു 5 to 10 minutes നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പിസ സോസ് ആണ് ഇനി നമ്മൾ ചെയ്യുന്നത് ഇപ്പൊ നമ്മളിവിടെ പിസ സോസ് ആണ് ഉണ്ടാക്കാൻ പോകുന്നത് ഏറ്റവും ചീപ്പസ്റ്റും ഈസിയസ്റ്റും വേ ഓഫ് മേക്കിംഗ് ആണ് അപ്പൊ നമുക്കിതിനെ 1/2 capsicum ആണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു മീഡിയം സൈസ് സവാള 10 to 12 അല്ലി ഗാർലിക് വലുതാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കൂട്ടവും കുറവൊക്കെ ചെയ്യാം ഒരു നല്ല പഴുത്ത തക്കാളി ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമുക്ക് പിസ സോസ് ഉണ്ടാക്കിയെടുക്കാം ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോവാണ് അപ്പൊ നമ്മൾ ഓൾറെഡി മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കൻ നമ്മളിപ്പോ ഇവിടെ കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് നമുക്കിനി ചിക്കൻ ഇതിനകത്ത് ഇട്ട് കൊടുക്കാം ഇപ്പൊ നമ്മുടെ ചിക്കൻ ഇവിടെ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട് നമ്മളിപ്പോ ഡീപ് ഫ്രൈ ആണ് ചെയ്തത് ഇനി നമുക്കിത് കൊരിയെടുക്കാം അപ്പൊ എന്റെ അടുത്ത് ഇവിടെ മഷ്റൂം ഉണ്ടായിരുന്നു അതും കൂടി നമുക്ക് ആ സെയിം വെളിച്ചെണ്ണയെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം
ഇതിനു വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ഉപ്പും കുരുമുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേ നമ്മളിപ്പോൾ മഷ്റൂം ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. എൻ്റെ അടുത്ത് മഷ്റൂം ഉണ്ടായ കാരണം മാത്രമാണ് ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. മഷ്റൂം ആഡ് ചെയ്യുന്നൊന്നും ഒരു നിർബന്ധമൊന്നുമില്ല, ഇറ്റ് ഇസ് നോട്ട് കമ്പൽസറി. നമുക്ക് ടോപ്പിക്സ് എന്തൊക്കെ വീട്ടിലുണ്ടോ അതനുസരിച്ചാണ് നമ്മൾ ഇന്ന് പീസ ഉണ്ടാക്കുന്നത്. നല്ല ചീപ്പസ്റ്റ് വേ ഓഫ് പീസയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. ഗൈസ്, ഇനി നമ്മൾ ആ സെയിം വെളിച്ചെണ്ണയിൽ തന്നെയാണ് പിസ്സ സോസിൻ്റെ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യാൻ പോകുന്നത്. ആദ്യമേ തന്നെ ഗാർലിക്കാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിപ്പോൾ ഇതിനകത്ത് ക്യാപ്സിക്കം, സവാള, തക്കാളി, ഗാർലിക് ഇതെല്ലാം കൂടി നമ്മൾ ഒന്നൊരു 2 മിനിറ്റ്സ് സോൾട്ട് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ടാണ് നമ്മളിത് വേവിക്കാൻ പോകുന്നത്. നമ്മൾ സെയിം ഓയിൽ തന്നെയാണ് ഇതിന് യൂസ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്കിത് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പം നമ്മുടെ സാധനങ്ങളൊക്കെ നല്ലോണം വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൽ ചേർക്കാൻ പോകുന്നത് കാശ്മീരി ചില്ലി പൗഡറാണ്. അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ് ഇവിടെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിനകത്ത് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ഇടുന്ന കാരണം കുറച്ച് ഉപ്പ് മുമ്പിൽ നിന്നത്തെ കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്ക് ഷുഗർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ ഡവ് നോക്കുകയാണെങ്കിൽ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ 2 പീസയാണ് ചെയ്യാൻ പോകുന്നത്. ഒന്ന് നമ്മൾ പാനിൽ, അതായത് നോർമൽ നമ്മൾ ദോശയൊക്കെ വീഴ്ത്തുന്ന ആ പാനിൽ, അതിലും വേറൊരെണ്ണം നമ്മൾ ഓവൻ സെറ്റപ്പിൽ കേക്ക് ഉണ്ടാക്കുന്ന ട്രേയിലാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്കിത് 2 ആക്കി നമുക്ക് ഡിവൈഡ് ചെയ്ത് എടുക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് 9 ഇഞ്ചിൻ്റെ പാനാണ്. നമുക്കിതിങ്ങനെ പരത്തി കൊടുക്കാം. നമ്മളിതേത് പരത്തി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്ത് പിസ്സ സോസ് നമ്മൾ ഉണ്ടാക്കിയില്ലേ, അതാണ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഇപ്പം നമ്മൾ ഇതിനകത്ത് പിസ്സ സോസ് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് അല്പം മൊസറല്ല ചീസാണ് ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിനകത്ത് വെജ് പിസ്സയാണ് കേട്ടോ ഇതിൽ നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് സവോള ആഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമ്മൾ ക്യൂബായിട്ട് മുറിച്ച് വെച്ചിട്ടുള്ളതാണ്. നമ്മൾ ഇതിനകത്ത് എല്ലാ വെജീസും ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ക്യാപ്സിക്കം, ടൊമാറ്റോ, അനിയൻ, ഗ്രീൻ പീസ്, സ്വീറ്റ് കോൺ, ഇത് എല്ലാം ഇടണം നിർബന്ധമൊന്നുമില്ല. നമ്മളുടെ വീട്ടിൽ എന്തൊക്കെ വെജിറ്റബിൾസ് ഉണ്ടോ അത് നമുക്ക് ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇത് ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്ന കാരണമാണ് ഈ വക സാധനങ്ങളൊക്കെ ഞാൻ ഇട്ടിട്ടുള്ളത്. പിന്നെ ഞാൻ മഷ്റൂം നമ്മൾ ആദ്യമേ സോൾട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫൈനലായിട്ട് ഇതിനകത്ത് കുറച്ച് ചീസും കൂടി ഗ്രേറ്റ് ചെയ്ത ചീസാണ്. ഈ ചീസ് എനിക്ക് തോന്നുന്നു 120 rupees ഉള്ളൂ. ഈ ചീസ് മിൽക്കി മിസ്റ്റിൻ്റെ ആണ്. അപ്പോൾ ഇത് നമുക്ക് ഉപയോഗിക്കാം. അതും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് മുകളിൽ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ടൊമാറ്റോയും ക്യാപ്സിക്കവും നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ദേ അപ്പോൾ നമ്മുടെ മൈക്രോവേവ് സെറ്റപ്പിൽ ഉണ്ടാക്കുന്ന പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ പിസ്സ ചെയ്യുമ്പോൾ ഇതിൽ നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇപ്പോൾ മൈക്രോവേവ് സെറ്റപ്പിനകത്ത് എങ്ങനെയാണ് ചെയ്യേണ്ടത് ഞാൻ അപ്പം കാണിച്ചുതരാം. അപ്പം ഇതിനകത്ത് വലിയ സംഭവമൊന്നുമില്ല. നമ്മൾ കേക്ക് എങ്ങനെ ബേക്ക് ചെയ്യുമോ അതേ പ്രൊസീജിയർ തന്നെയാണ് നമ്മളിതിൽ ചെയ്യാൻ പോകുന്നത്. നമ്മളിപ്പോൾ കേക്കിൻ്റെ ടിന് നമ്മൾ ഇറക്കി വയ്ക്കാൻ പോവാണ്.
ഇത് നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിത് തീ കുറച്ചിട്ടിട്ട് ഒരു 15-20 മിനിറ്റ്സ് നമുക്ക് ഇത് എങ്ങനെ റെഡി ആയെന്ന് നമുക്ക് നോക്കാന്ന് വെച്ചാൽ, നമ്മുടെ ചീസൊക്കെ നല്ലോണം മെൽറ്റായി വരും ആ സമയത്ത് നമ്മുടെ പിസ്സ റെഡി ആയെന്ന് അർത്ഥം. ഇനി നമുക്ക് ദോശ പാൻ്റെ സെറ്റപ്പിൽ എങ്ങനെയാ ചെയ്യേണ്ടതെന്ന് നമുക്കിപ്പോ കാണാം. നമ്മളിത് സാധാരണ നമ്മള് വീട്ടിലൊക്കെ ഉപയോഗിക്കുന്ന ദോശയുടെ പാനിനകത്താണ് നമ്മള് ഡൗട്ട് പരത്തി കൊടുക്കുന്നത്. സെയിം പ്രൊസീജിയർ തന്നെയാണ് ഇതിലും നമ്മൾ ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മുടെ ഡൗ ഒന്ന് പരത്തി കൊടുത്തു. ഇനി നമുക്കിതിനകത്ത് പിസ്സ സോസ് ആഡ് ചെയ്യാം. ഇതിനകത്ത് പിസ്സ സോസ് ആഡ് ചെയ്തു. ഇനി നമ്മളിതിൽ ചീസാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ ഗ്രേറ്റഡ് ചീസാണ് ഉപയോഗിക്കുന്നത്. ചീസ് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇനി നമ്മളിതിൽ വെജീസാണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഈ സ്റ്റെപ്പ് ഈ ചീസ് ഒന്ന് നമുക്ക് ഒഴിവാക്കാം. പിന്നീട് നമ്മൾ വെജിറ്റബിൾസ് ഒക്കെ ആഡ് ചെയ്യുമ്പോൾ അതിൻ്റെ മുകളിലായിട്ട് നമുക്ക് ചീസ് ആഡ് ചെയ്ത് കൊടുക്കാം. സെയിം പ്രൊസീജിയർ തന്നെയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മൾ സ്വീറ്റ് കോൺ ഇട്ടു, പിന്നെ നമ്മൾ ഗ്രീൻ പീസ് ആണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഗ്രീൻ പീസ് ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് കുറച്ച് സവാള കുറച്ച് വെതിരി കൊടുക്കാം. ഇപ്പൊ നമ്മള് അണിയൻസ് ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനകത്ത് ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ആണ് ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഈ ഒരു പീസ് മറക്കാതെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു പിസ്സയുടെ റെസിപ്പിയാണ് ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് ഏതൊക്കെ വെജിറ്റബിൾസ് അവൈലബിൾ ആയിട്ടുണ്ടോ അതൊക്കെ വെച്ച് നമുക്കൊരു പിസ്സ ഉണ്ടാക്കി കൊടുക്കാം. ചിൽഡ്രൻസിനൊക്കെ ഭയങ്കര ഒരു ആഗ്രഹമായിരിക്കും പിസ്സ കഴിക്കണം. പക്ഷെ നമ്മൾ ഡൊമിനോസ് പിസ്സ ഹട്ടിക്കിലൊക്കെ പോയി കഴിക്കുകയാണെങ്കിൽ ഭയങ്കര കോസ്റ്റ്ലി ആണ്. ഇതൊക്കെ ഇത് എളുപ്പത്തിൽ തന്നെ നമുക്ക് വീട്ടിലിങ്ങനെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. ഇനി നമുക്ക് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് തക്കാളിയും സവാളയും ക്യാപ്സിക്കും നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഫൈനലായിട്ട് നമ്മൾ ചീസാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. നമ്മൾ സെയിം പ്രൊസീജിയർ തന്നെയാണ് ചെയ്യുന്നത്. ഇനി ആ പിസ്സയിൽ നമ്മൾ മറന്നുപോയ കാര്യം പറയാൻ വിട്ടുപോയതാണ്, നമ്മൾ ഫൈനലായിട്ട് ആഡ് ചെയ്യാൻ പോണത് ചില്ലി ഫ്ലേക്സും ഓറിഗാനോ ആണ്. ഇത് ഓപ്ഷണലാണ്. ചില്ലി ഫ്ലേക്സ് നമ്മൾ സാധാരണ പൊതുവെ എല്ലാ വീട്ടിലും കിട്ടുന്ന ഒരു സംഭവമാണ്. ഓറിഗാനോ ഇല്ലെങ്കിൽ നമുക്ക് ആ ഒരു സ്റ്റെപ്പ് നമുക്ക് സ്കിപ്പ് ചെയ്യാം. ഇപ്പൊ ഇതിനകത്ത് നമ്മള് ചില്ലി ഫ്ലേക്സും ഓറിഗാനോ ആണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് നമ്മളിപ്പോ അടുപ്പത്ത് വെച്ചു. ഏറ്റവും സിമ്മില് വേണം ഇത് വെക്കാൻ വേണ്ടിയിട്ട്. അതൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, ബിക്കോസ് ഇത് പെട്ടെന്ന് അടി പിടിക്കാനും നല്ല ക്രിസ്പി ആയിട്ടും വരാൻ സാധ്യതകൾ കൂടുതലാണ്. അത് കാരണം ഏറ്റവും തീ കുറച്ച് നമ്മൾ വെക്കാൻ ശ്രദ്ധിക്കുക. അടച്ചു വെച്ച് നമുക്ക് ഇത് വെക്കാം. ഇത് ഇതുപോലെ നമുക്ക് അടച്ചു വെച്ച് സിമ്മില് വെക്കാം. നമ്മൾ പാനിൽ വെച്ച് പിസ്സ ആദ്യമേ തന്നെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് മുറിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പൊ നമ്മുടെ ഈ പിസ്സ നല്ല ക്രിസ്പി ആൻഡ് ക്രസ്റ്റൊക്കെ നല്ലോണം ക്രിസ്പായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി മറക്കാതെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ ബഡ്ജറ്റ് പിസ്സയാണ്. ഓവനിൽ ഉണ്ടാക്കിയ പിസ്സയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറക്കാതെ ഈ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. താങ്ക് യു.